പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാംബൊത്തേന് നായകനാക്കി ലിംഗുസ്വാമി സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ തമിഴ് തെലുങ്ക് ബൈലിംഗൽ മൂവിയാണ് ദ വാരിയർ. കൃതി ഷെട്ടിയാണ് സിനിമയിൽ നായിക അഭിനയിക്കുന്നത്. ഈ സിനിമയിലെ ഫസ്റ്റ് സിംഗിൾ April 22 റിലീസ് ചെയ്യുമെന്ന് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സിനിമ July 14 റിലീസ് ചെയ്യുന്നത്. വെട്ടർമാരൻ്റെ സംവിധാനത്തിൽ വിജയ് സേതുപതി, ഗൗതം മേനോൻ, സൂറി തുടങ്ങിയ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഏറ്റവും പുതിയ തമിഴ് മൂവിയാണ് വിടുതലേ. ഈ സിനിമയിലെ ഫൈനൽ ഷെഡ്യൂൾ ഷൂട്ട് April 28 മുതൽ ആരംഭിക്കും. സിനിമ ഒരു പാൻ ഇന്ത്യൻ റിലീസാണ്. ബാബു ആന്റണി നായകനായിട്ട് അഭിനയിച്ച് 1995 പുറത്തിറങ്ങി വൻ വിജയമായ മലയാളം മൂവിയാണ് ചന്ത. സുനിലാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ എന്തെന്നാൽ ഈ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം വരുന്നു എന്നാണ് കിട്ടുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ മമ്മൂട്ടിയെ നായകനാക്കി കെ മധു സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാളം മൂവിയാണ് CBI 5 ദ ബ്രെയിൻ. രമേശ് പിഷാരടി, സോബിൻ, ദിലീഷ് പോത്തൻ, ആശ ശരത് തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റഭിനേതാക്കൾ. ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സിനിമ May 1 റിലീസ് ചെയ്യുമെന്ന് ഇപ്പോൾ ഓഫീഷ്യലായിട്ട് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. SS രാജമൗലിയുടെ സംവിധാനത്തിൽ ജൂനിയർ എൻ.ജെ. രാംചരൺ, ആലിയ ഭട്ട്, അജയ് ദേവ്ഗൺ തുടങ്ങിയവർ അഭിനയിച്ച ബ്രഹ്മാണ്ഡ സിനിമയാണ് ത്രിപിള. സിനിമയുടെ OTT റിലീസിനെ കുറിച്ച് ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. സിനിമ June 3 OTT റിലീസ് നടത്തുക എന്നാണ് കിട്ടുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. സൗത്തിൽ C5 വഴിയും ഹിന്ദിയിൽ നെറ്റ്ഫ്ലിക്സ് വഴിയായിരിക്കും സിനിമ റിലീസ് ചെയ്യുക. 3 Idiots, PK, സഞ്ജു തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്ത രാജ്കുമാർ ഇറാനി അടുത്ത ഷാറുഖ് ഖാനെ നായകനായിരിക്കും സിനിമ സംവിധാനം ചെയ്യുകയെന്ന് നേരത്തെ ചില ന്യൂസുകളൊക്കെ വന്നിരുന്നു. ഇപ്പോൾ അത് ഓഫീഷ്യലായിട്ട് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഡുങ്കി എന്നാണ് സിനിമയുടെ പേര്. തപ്സി പന്നുവാണ് സിനിമയിൽ നായിക അഭിനയിക്കുന്നത്. അതോടൊപ്പം തന്നെ സിനിമയുടെ റിലീസ് ഡേറ്റും അനൗൺസ് ചെയ്തിട്ടുണ്ട്. സിനിമ 2023 December 22 റിലീസ് ചെയ്യുന്നത്. മഞ്ജു വാര്യർ, കാളിദാസ് ജയറാം, സൗബിൻ തുടങ്ങിയവർ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഏറ്റവും പുതിയ മലയാളം മൂവിയാണ് ജാക്ക് ആഞ്ചിൽ. ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. നിവിൻ പോളി നായകനാക്കി രാജീവ് രവി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാളം പീരീഡ് ആക്ഷൻ മൂവിയാണ് തുറമുഖം. അർജുൻ അശോകൻ, ജോജു ജോർജ്, പൂർണിമ ഇന്ദ്രജിത്ത് തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റഭിനേതാക്കൾ. സിനിമയുടെ റിലീസ് ഡേറ്റിനെ കുറിച്ച് ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. സിനിമ May 12 റിലീസ് ചെയ്യുകയെന്നാണ് കിട്ടുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. സിനിമയുടെ റിലീസ് ഡേറ്റിനെ കുറിച്ച് ഒരു ഓഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിജയ് സേതുപതി നായകനാക്കി വിഘ്നേശ്വൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ തമിഴ് മൂവിയാണ് കാത്തുവാക്കിലെ 2 കാതൽ. സമന്ത, നയൻതാര എന്നിവരാണ് സിനിമയിലെ നായികമാരായി അഭിനയിക്കുന്നത്. സിനിമ April 28 റിലീസ് ചെയ്യുന്നത്. സിനിമയിലെ പുതിയ സിംഗിൾ നാളെ റിലീസ് ചെയ്യുമെന്ന് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അജയ് ദേവഗൺ നായകനായിട്ട് അഭിനയിക്കുന്ന ഏറ്റവും പുതിയ ഹിന്ദി മൂവിയാണ് ബോലോ. ഈ സിനിമ കാർത്തി അഭിനയിച്ച് തമിഴ് സൂപ്പർ ഹിറ്റ് ആയ കൈദി സിനിമയുടെ ഹിന്ദി റീമേക്കാണ്. തബു ആണ് സിനിമയിൽ മറ്റൊരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സിനിമ 2023 March 30 റിലീസ് ചെയ്യുന്നത്. യാഷിനെ നായകനാക്കി പ്രശാന്ത് നിൽ സംവിധാനം ചെയ്ത കന്നഡ പാൻ ഇന്ത്യൻ മൂവിയാണ് KGF 2. ശ്രീനിധി ഷെട്ടി, രവീണ ടണ്ടൻ, സഞ്ജയ് ദത്ത് തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റഭിനേതാക്കൾ. സിനിമ റിലീസ് ചെയ്ത് 5 ദിവസം കൊണ്ട് ടോട്ടൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷൻ 625 കോടി രൂപയാണ് സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. വിജയൻ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്ത തമിഴ് മൂവിയാണ് ബീസ്റ്റ്. പൂജ ഹെഡ്ഡയാണ് സിനിമയിലെ നായിക അഭിനയിച്ചത്. സിനിമ റിലീസ് ചെയ്ത് 6 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ടോട്ടൽ 140 കോടി രൂപയാണ് സിനിമയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. തുടർന്നും ഫിലിം ന്യൂസ് ആൻഡ് ഫിലിം അപ്ഡേറ്റുകൾ എന്ന് പറയുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.